നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വിഷ്ണു കൊടുവർ. കുറേ കാലങ്ങളായിട്ട് നമ്മളോട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നൊരു വണ്ടിയാണ് മഹീന്ദ്രയുടെ ഈ ഒരു സുപ്രോയുടെ വീഡിയോ ചെയ്യണമെന്നല്ലേ. BS3 കാലം തൊട്ട് തന്നെ വളരെയധികം കേട്ടുകളുള്ളൊരു വണ്ടിയാണ് മഹീന്ദ്ര സുപ്രോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സുപ്രോയുടെ വീഡിയോ ചെയ്യണമെന്ന് കുറേ കാലങ്ങളായിട്ട് നിങ്ങൾ നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏതായാലും ഇന്ന് BS6 ഏറ്റവും പുതിയ മഹീന്ദ്ര സുപ്രോ മാക്സി ട്രക്കുമായിട്ടാണ് വന്നത്. ഇതിനെ അറിയപ്പെടുന്നത് തന്നെ ദ പ്രോഫിറ്റ് ട്രക്ക് എന്നാണ് മഹീന്ദ്ര വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലേക്ക്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂരുള്ള നമ്മുടെ ഒരു തേക്കുംകാട് മൈതാനത്താണ്. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇന്നിവിടെ വരുന്നത്. അതിൽ സുപ്രോയും കൊണ്ട് എത്താൻ സാധിച്ചു. ഈ ഒരു സുപ്രോയെ പറ്റി പറയുമ്പോൾ തന്നെ സുപ്രോയുടെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു ഡിസൈൻ, മഹീന്ദ്രയുടെ ഈ ഒരു സുപ്രോയുടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മലയാളിയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അത് വലിയൊരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് ഏറ്റവും ഫ്രണ്ടിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും മഹീന്ദ്രയുടെ തന്നെ ഒരു പ്രോഫിറ്റ് ട്രക്ക് എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് മഹീന്ദ്രയും വന്നിട്ടുണ്ട്. നമ്മളിപ്പം സാധാ വണ്ടികളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പം ടാറ്റയുടെ എയ്സ്, അതുപോലെ തന്നെ സൂപ്പർ ക്യാരി, അതുപോലെ ഇൻട്രാ, V10. അപ്പോൾ അങ്ങനത്തെ ഒക്കെ വെച്ച് ഡിസൈൻ കമ്പയർ ചെയ്യുമ്പോൾ അതിനോടൊക്കെ ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് ഇത് ഇത്തിരി ഒന്ന് കയറി നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഫ്രണ്ടിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ഡിസൈൻ അല്ല വന്നിരിക്കുന്നത്. കൂടാതെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 2 ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഒരു റിഫ്ലക്ടറാണ് 2 സൈഡിൽ വന്നിരിക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് നോർമൽ ലൈറ്റോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. അപ്പം ബാക്കിലത്തെ ബോഡി വെച്ച് ഈ ഒരു ഫ്രണ്ടിലത്തെ ക്യാബിന് നോക്കുമ്പോഴത്തേനെ ഇതിൻ്റെ ഒരു ഓവറോൾ ലെങ്ത് വരുന്നത് ഇത് ഏകദേശം ഒരു 6 അടിയോളം വരുന്നുണ്ട്. കാര്യം ഇതിന് ഈ ഒരു ഫ്രണ്ട് ഓവർഹാങ് കുറച്ച് കൂടുതലാണ്. കാര്യം നമുക്കിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഇടിയോ കാര്യങ്ങളോ ഇമ്പാക്റ്റൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനെ ആ ഒരു ഇമ്പാക്റ്റിനെ ഡയറക്റ്റായിട്ട് ഇത് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു രീതിയിലേക്ക് അതിനൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കളർ ഭയങ്കര ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു കളറാണ് മഹീന്ദ്രയുടെ ഈ ഒരു വന്നിരിക്കുന്നത്. നമുക്ക് ഏതായാലും സൈഡ് വശങ്ങളിലൂടെ ഒന്ന് കണ്ടിട്ട് വരാം. സൈഡ് വശങ്ങളിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് പ്രധാനമായിട്ടും കാണാം വളരെ ചെറിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. റിയർ വ്യൂ ഉള്ളൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് സ്റ്റൈലാക്കായിരുന്നല്ലോ, ഒന്ന് വലുതാക്കാരെന്ന് എനിക്ക് തോന്നിയിരുന്നു. ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഒരു മാക്സി ട്രക്കിൻ്റെ ഒരു മാക്സിയുടെ ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ ഒരു വണ്ടി നേരത്തെ അറിയപ്പെട്ടുകൊണ്ടിരുന്നത് T4 എന്ന് പറഞ്ഞാണ്. അപ്പം മഹീന്ദ്ര T4 എന്ന് പറഞ്ഞാൽ നോർത്ത് കേരളത്തിലൊക്കെ അത്യാവശ്യം നല്ല ഹിറ്റായി നിൽക്കുന്ന ഒരു വണ്ടി തന്നെയാണ്. ഇനി നമുക്കിതിൻ്റെ ഒരു ടയറിലേക്ക് വന്നു കഴിയുമ്പോഴത്തേന് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ടയർ എന്ന് പറയുന്നത് 165 R14 ടയറാണ് വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ഇതിന് മുന്നിലത്തെ മോഡൽ ഇത് ശരിക്കും 13 ഇഞ്ച് ടയറായിരുന്നു. അപ്പോൾ അതിനെ മാറ്റിയതിന് ശേഷം ഇപ്പോൾ വന്നിരിക്കുന്ന 14 ഇഞ്ചാണ് അപ്പോളോയുടെ ടയറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ശരിക്കും 4 ബോൾട്ടിൻ്റെ വീലാണ് ഈ ഒരു വണ്ടിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയും ഇതിൻ്റെ ഫ്രണ്ട് സസ്പെൻഷനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് വന്നിരിക്കുന്ന സെമി എലിപ്റ്റിക്കൽ ലീസറിംഗ് ആണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 8 ലീഫാണ് നമുക്ക് ഈ ഒരു ഫ്രണ്ട് സസ്പെൻഷന് കൊടുത്തിരിക്കുന്നത്. കൂടാതെ നമുക്ക് ഒരു ഷോക്ക് അബ്സോർബറും ഫ്രണ്ടിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനിയും അതിനോട് തൊട്ട് ബാക്കിലായിട്ട് തന്നെ നമുക്ക് ആ ഒരു റിയർ സസ്പെൻഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു റിയർ സസ്പെൻഷൻ വന്നിരിക്കുന്നത് നമുക്ക് 6 ഹെവി ഡ്യൂട്ടി സസ്പെൻഷനാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് 8 സെമി എലിപ്റ്റിക്കൽ, റിയർ ബാക്കിൽ കൊടുത്തിരിക്കുന്നത് നമുക്ക് 6 ഹെവി ഡ്യൂട്ടി സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിന് തൊട്ട് മുന്നിലായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നമ്മുടെ 12 വോൾട്ട് ആമറോണിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു താഴെ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ്, അതായത് DEFൻ്റെ ടാങ്ക് കൊടുത്തിരിക്കുന്നത്. DEFൻ്റെ ടാങ്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം 20 ലിറ്ററാണ്. നമുക്ക് കൂടി ഒന്ന് 6 മാസത്തിലൊന്നൊക്കെ ഒന്ന് ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങൾ വരുന്നുള്ളൂ നമ്മൾ ഈ ഒരു DEFനകത്ത്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഡീസൽ ടാങ്ക് വന്നിരിക്കുന്നത്. ഡീസൽ ടാങ്കിന് നമുക്ക് ഏകദേശം ഒരു 20 ലിറ്ററാണ് അതിൻ്റെ ഒരു ഡീസൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ഈ ഒരു വണ്ടിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് മഹീന്ദ്ര പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു മൈലേജാണ്. മൈലേജ് ഏകദേശം 21 അടുപ്പിച്ചോളം ഇതിൻ്റെ ഒരു മൈലേജ് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് പ്രധാന ഒരു കാര്യം, നമ്മൾ ഇങ്ങനൊരു വണ്ടിയും കൊണ്ട് ലോഡ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനെക്കുറിച്ചുള്ളൊരു ക്ലിയർ കട്ടായിട്ടുള്ളൊരു ധാരണ കിട്ടും. എന്നിരുന്നാൽ പോലും അത്രയധികം മൈലേജ് കിട്ടുന്നുണ്ടെന്ന് പല കസ്റ്റമേഴ്സും പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് അതിൻ്റെ ലോഡ് റിവ്യൂവിൻ്റെ സമയത്ത് അതിനെക്കുറിച്ച് പറയാം. പ്രധാനമായിട്ടും 3 കാറ്റഗറിയിലെ 3 വേരിയൻറ്റിലാണ് ഇത് വരുന്നത്. ഏതൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ വേരിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ LX വേരിയൻറ്റിൽ മാനുവൽ, അതുപോലെ തന്നെ VX വരുന്നുണ്ട്, അതുപോലെ തന്നെ ZX പവർ എന്ന് പറഞ്ഞൊരു മോഡലും വരുന്നുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് എത്തിയിരിക്കുന്ന ഈ ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ZX പവർ എന്ന് പറഞ്ഞൊരു മോഡലാണ്. നമുക്ക് 3 കളറിലുമാണ് ഈ ഒരു അവൈലബിൾ ആയിട്ടുള്ളത് ഈ ഒരു വണ്ടി. അതിനെക്കുറിച്ച് ഞാൻ ലാസ്റ്റിലേക്ക് പറയാം. അപ്പോൾ ഏതായാലും നമുക്കിനി ഈ ഒരു ബാക്കിലത്തെ ബോഡി, അതായത് നമുക്കിപ്പം പറയുകയാണെങ്കിൽ ഓവറോൾ ലെങ്ത്
13.5 അടിയോളം ഈ ഒരു ഓവറോൾ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു 35-40% നമുക്ക് ഫ്രണ്ടിലത്തെ നമ്മുടെ ഒരു ക്യാബിൻ വരുന്നുണ്ട്. ബാക്കി നമ്മുടെ ബാക്കിലത്തെ ബോഡി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോഡിയെ പറ്റി പറയാം. ഈ ഒരു ബോഡിയെ പറ്റി പറയുമ്പോഴത്തേന് ഇതിൻ്റെ ഓവറോൾ ലെങ്ത്, ബോഡി ലെങ്ത് വരുന്നത് ഏകദേശം 8.2 അടിയോളം ഇതിൻ്റെ ഒരു ഓവറോൾ ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു വീതി എന്ന് പറയുന്നത് ഏകദേശം 5.5 അടിയോളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പൊക്കം എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം 1/2 അടി മുകളിലേക്ക് ഇതിൻ്റെ പൊക്കം വരുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഓവറോൾ സൈസ് വരുന്നത്. നമ്മുടെ LX വേരിയൻറ്റിലും VX വേരിയൻറ്റിലും അതുപോലെ തന്നെ ZX വേരിയൻറ്റിലും മൂന്നിലും ഓൾമോസ്റ്റ് സെയിം സൈസ് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഒരു ബോഡിയെ പറ്റി പറയുന്നത്. നമുക്കിപ്പം അടിക്കണക്ക് പറയുവാണെങ്കിൽ ഏകദേശം 35 സ്ക്വയർ ഫീറ്റോളം സാധനം നമുക്കിപ്പോൾ എംസാൻഡൊക്കെ എടുക്കുന്ന രീതിയിൽ അല്ലെ മിറ്റിലൊക്കെ എടുക്കും 35 സ്ക്വയർ ഫീറ്റോളം സാധനം ഈ ഒരു വണ്ടിക്കകത്ത് കയറും. അതുപോലെ തന്നെ നമ്മളിപ്പം പലതരത്തിലുള്ള യൂസ് ചെയ്യുന്ന ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് വാട്ടർ ക്യാൻ്റേത്, നമ്മുടെ മാർക്കറ്റ് ലോഡുകൾ, പച്ചക്കറി, പഴം, അങ്ങനെ ഏത് ടൈപ്പ് ഓഫ് ലോഡുകൾക്കും ഭയങ്കര ഉപകാരമുള്ളൊരു വണ്ടി തന്നെയാണിത്. നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വേരിയൻറ്റുകളിനകത്ത് നമ്മൾ ഈ വന്നിരിക്കുന്ന ZX പവർ എന്ന് പറഞ്ഞൊരു വേരിയൻ്റാണ്. നോർമൽ രീതിക്കുള്ള 2 ടെയിൽ ലാമ്പ്, LED ടെയിൽ ലാംപ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് പാർക്കിംഗ് സെൻസറും കാര്യങ്ങളൊക്കെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് പറയേണ്ട കാര്യങ്ങളൊന്നും ഇവിടെ വന്നിട്ടില്ല. നിങ്ങൾക്ക് കാണാൻ സാധിക്കുക ഒരു DPFൻ്റെ, അതായത് നമ്മുടെ ഈറ്റ്സിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ ഈറ്റ്സിൻ്റെ യൂണിറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടോ. അത്യാവശ്യം നല്ല ഉയരത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കങ്ങനെ തട്ടുമെന്നോ പൊട്ടുമോ എന്നുള്ള പേടിയും കാര്യങ്ങളൊന്നുമില്ല. അത് നല്ല രീതിക്ക് തന്നെയാണ് അത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അത് ഇതിനകത്ത് സംബന്ധിച്ചുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ഈ ഒരു മാക്സി ട്രക്ക്, അതായത് നമ്മളിപ്പം സുപ്രോയെ സംബന്ധിച്ചുള്ള ഒരു പ്രധാന കാര്യം പറയുമ്പോൾ ഇതിനകത്ത് നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും വന്നിരിക്കുന്ന സെമി എലിപ്റ്റിക്കൽ ലീഫ് സ്പ്രിങ് തന്നെയാണ് വന്നിരിക്കുന്നത്. മുമ്പേ പറഞ്ഞ പോലെ ഫ്രണ്ടിലിട്ടും ബാക്കിൽ 6 വന്നിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നമ്മൾ ഈ കട്ടറുള്ള റോഡിൽ കൂടെ ഒക്കെ പോകുമ്പോഴത്തേനെ നമുക്കിപ്പം ചാട്ടമൊക്കെ ആയിട്ടുള്ള അറിയാൻ പറ്റുന്നുണ്ട്. ആൻറ്റി റോൾ ബാറും കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് വന്നിട്ടില്ല. അതിന് പകരമായിട്ട് ചെറിയൊരു കണക്റ്റിംഗ് റോഡ് പോലെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അത് അത്യാവശ്യം ഓക്കെയാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഒരു ഡോർ പാഡിലേക്കൊക്കെ വരുമ്പം അത്യാവശ്യം നല്ല വൃത്തിക്കാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ ഈ ഒരു ഫിനിഷിങ്ങും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഹാൻഡിലാണെങ്കിലും നമ്മുടെ ഉള്ളിലേക്ക് തുറക്കുന്നൊക്കെയാണല്ലോ, ഇതൊക്കെ അത്യാവശ്യം നല്ല പ്രീമിയം ക്വാളിറ്റി തോന്നിക്കുന്ന രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കും നമ്മുടെ ലോക്ക് ആൻഡ് ലോക്ക് ബട്ടണും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ആകെ എനിക്ക് ഒരു അപ്ഡേറ്റ് അല്ല കുറച്ചുകൂടെ നല്ല രീതിയിൽ ആക്കാമായിരുന്നെന്ന് പറഞ്ഞത് ഈ ഒരു മിറർ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യാമായിരുന്നു. കുറച്ചുകൂടെ വലിപ്പമുള്ളൊരു മിറർ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ അത് ഉപകാരപ്പെട്ടേനെ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു വണ്ടിയുടെ ഓവറോൾ ഡിസൈനെ കുറിച്ചും ബാക്കി കാര്യങ്ങളൊക്കെ പറയുന്നത്. ഏതായാലും നമുക്കിനി വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് കയറാം. ഇൻറ്റീരിയറിൽ കയറിയിട്ട് അതിൻ്റെ കാര്യങ്ങളെ കുറിച്ച് പറയാം. ശരിക്കും നിങ്ങൾക്ക് ഈ ഒരു ഫ്രണ്ടിലത്തെ ക്യാബിൻ്റെ ഈ ഒരു ഡിസൈനൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മുടെ ആ ഒരു മാക്സി വാനിനോട് നല്ല സാദൃശ്യമുണ്ട്. അതിൻ്റെ ആ ഒരു ക്യാബിനൊക്കെ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ZX വേരിയൻറ്റിനകത്താണ് നമുക്ക് AC ഉള്ളത്. AC-യെക്കുറിച്ചുള്ളതെല്ലാം ഞാൻ ഓടിക്കുമ്പോൾ തന്നെ പറയാം. നിങ്ങൾക്ക് ആ ഒരു ഡിസൈൻ വൈസ് നോക്കുമ്പം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല ഗ്ലോസി ഫിനിഷൊക്കെയാണ് ഈ ഒരു സെൻട്രൽ കൺസോളിന് കൊടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു മാറ്റ് ഫിനിഷിലാണ് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് നമ്മുടെ AC-യുടെ വെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു മ്യൂസിക് സിസ്റ്റം കൊടുക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. AC-യുടെ കൺട്രോളുകൾ, നോബ് കാര്യങ്ങളൊക്കെ, പിന്നെ കുറേ ഡമ്മി സ്പേസുകൾ ഇവിടെ അധികം വന്നിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഇവിടെയാണ്. നമുക്ക് ശരിയൊരു കപ്പ് ഹോൾഡർ പോലത്തെ സംഭവങ്ങളും ബോട്ടിൽ ഹോൾഡറൊക്കെ ആണെങ്കിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു വോക്ക് ത്രൂ ക്യാബിൻ ആണെന്ന് നമുക്ക് പറയാം. ഒരു രീതിക്ക് നമുക്ക് നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ നമുക്ക് ഈ ഒരു കാര്യം പ്രധാനമായിട്ട് പറയുമ്പോഴത്തേന് അത്യാവശ്യം നല്ല സ്പേസ് ഇതിനകത്ത് ഉണ്ട്. നമ്മൾ ഈ ഒരു ചെറിയ കാറ്റഗറി വെച്ച് നോക്കുമ്പം നല്ല സ്പേസ് ഉണ്ട്. ഈ ഒരു സെൻട്രലായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഹാൻഡ് ബ്രേക്കും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് ബെൽറ്റിൻ്റെ ബക്കിളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു 5+1 ഗിയർ ബോക്സ് ആണ് വന്നേക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന് കാണിക്കാം. ഇപ്പം എൻ്റെ അത്രയും വണ്ണമുള്ള ഒരാൾക്ക് ഇതിനകത്ത് കയറി ഇരുന്നാൽ ഈ ഒരു രീതിക്കായിരിക്കും. നമുക്കിത് ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് എന്നുള്ള വളരെ നോർമലായിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് സീറ്റാണ് 2 വേ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സീറ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഗിയർ പൊസിഷനൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിക്ക് അത് കൊടുത്തിട്ടുണ്ട് നമുക്ക് വേണം പറയാം. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിനകത്ത് നമ്മുടെ നോർമലായിട്ടുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തിട്ട് കാണിക്കാം. ഓഫ് ചെയ്തിട്ട് ഓൺ ആക്കുമ്പോൾ എല്ലാ ഒരു ഇതെല്ലാം ഒന്നും ഇത് വരും. ഇതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും നമ്മുടെ എഞ്ചിനും ആസ് യൂഷ്വൽ വന്നിരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. എഞ്ചിൻ്റെ ആയിട്ട് ബാറ്ററി, പിന്നെ നമ്മുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ ഫ്യൂൽ ടാങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ AdBlueന് വേണ്ടി ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മളൊരു ഗേജായിട്ടൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ കോമ്പിനേഷൻ സ്വിച്ചൊക്കെ ആസ് യൂഷ്വൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഇല്ലാതാണ് കോമ്പിനേഷൻ സ്വിച്ചും കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഓവറോൾ ഫ്രണ്ടിലത്തെ ഒരു സ്പേസ് എന്ന് പറയുന്നത്. ഇത്രയും രീതിക്കാണ് ആ ഒരു ഓവറോൾ ഇത് വന്നിരിക്കുന്നത്. നമ്മുടെ ഗിയറിൻ്റെ കാര്യങ്ങൾ ഇതാണ്. നമുക്കൊരു 5+1 ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
പിന്നെ ഇതിനകത്തെ പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു എഞ്ചിനാണ്. ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സീറ്റിനടിയിലായിട്ടാണ് ഇതിൻ്റെ ഒരു എഞ്ചിൻ വരുന്നത്. ഇതിനകത്ത് നമുക്ക് 3 പേർക്ക് അത്യാവശ്യം സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടിയുടെ പവറിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇത്. അപ്പോൾ ഏതായാലും നമുക്കിനിയും ഈ ഒരു വണ്ടി ഒന്ന് സ്റ്റാർട്ടാക്കാം. സ്റ്റാർട്ടാക്കിയതിന് ശേഷം നമുക്ക് എഞ്ചിനിലേക്ക് കിടക്കാം. അപ്പോൾ സ്റ്റാർട്ടാക്കാൻ നേരം നമുക്ക് ആദ്യം ജസ്റ്റ് ഈ സീറ്റ് ഇവിടെ നിന്ന് പൊക്കണം. അതിനാദ്യം നമ്മുടെ ഈ ഒരു സൈഡിൽ നോബ് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സീറ്റ് ഇങ്ങനെ മടക്കാൻ പറ്റും. മടക്കാൻ പറ്റിയതിന് ശേഷം നമുക്ക് നേരെ സീറ്റ് ഇങ്ങനെ അങ്ങ് പൊക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ഇതിനകത്ത് എഞ്ചിൻ എന്ന് പറയുന്നത്. നമുക്ക് ഏതെങ്കിലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു വണ്ടിയുടെ കീ വരുന്നതാണ്. മഹീന്ദ്രയുടെ കീയും കാര്യങ്ങളും കൊടുത്തിരിക്കുന്ന ഇതാണ്. നമുക്ക് ഏതെങ്കിലും വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് നമുക്കൊന്ന് എല്ലാം കിട്ടും. നമുക്ക് ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ എന്ന് പറഞ്ഞാൽ വളരെ നോർമലായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് നമുക്ക് ഇതിനകത്ത് വന്നിരിക്കുന്നത്. എന്നതിന് ശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്ന എഞ്ചിൻ എന്ന് പറയുന്നത് മഹീന്ദ്രയുടെ തന്നെ 900 cc ഒരു എഞ്ചിനാണ്. 900 cc 2 സിലിണ്ടർ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ടർബോ ചാർജർ എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ മാക്സിമം പവർ എന്ന് പറയുന്നത് 47 HP ആണ് 3250 RPM. അതുപോലെ തന്നെ മാക്സിമം ടോർക്ക് എന്ന് പറയുന്നത് 100 Nm ടോർക്കാണ് 1600 to 2500 RPM. ഒരു ലോ ആൻഡ് ടോർക്കല്ല, എന്നാലും നമുക്ക് മാക്സിമം ടോർക്ക് അച്ചീവ് ചെയ്യുന്നത് ഒരു 1600 റേഞ്ചത്തിലേക്ക് വരുമ്പോഴത്തേനാണ് നമുക്ക് ആ ഒരു മാക്സിമം ടോർക്ക് അച്ചീവ് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു വണ്ടി നമ്മൾ ഓടിച്ചു കഴിയുമ്പോൾ ഒരിക്കലും ഇതൊരു 2 സിലിണ്ടർ എഞ്ചിനാണെന്ന് നമ്മൾ പറയത്തില്ല. എന്ന് വെച്ചാൽ ആ ഒരു 100 Nm ടോർക്ക് അത്രയ്ക്കും നല്ല രീതിക്കാണ് നമുക്ക് വണ്ടിക്കകത്തിരിക്കുമ്പോൾ ലോഡ് കൊണ്ടും ലോഡ് ഇല്ലാതെയൊക്കെ ആണെങ്കിലും നമുക്ക് മനസ്സിലാകുന്നത്. അത് ഞാനിത് ഓടിക്കുന്ന സമയത്ത് പറയാം. ഈ ഒരു EC യൂണിറ്റ് ഒക്കെ കൊടുത്തിരുന്ന നേരത്തെ താഴ്വശത്തായിട്ടായിരുന്നു നമ്മൾ T4 വന്നപ്പം അതെല്ലാം ഇപ്പം മുകളിലേക്ക് കയറ്റി കൊടുത്ത്, അതായത് ഒരു വിധത്തിലും വെള്ളമോ കാര്യങ്ങളൊന്നും അടിക്കാത്ത എഴുതി കൊടുത്തു. പിന്നെ നമ്മുടെ ഈ കൂളൻറ്റിൻ്റെ ടാങ്കും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഒരു വണ്ടിക്ക് കൂളിംഗ് കിട്ടുന്നതിൻ്റെ കുറച്ചുകൂടി നല്ല രീതിയിൽ ചെയ്യാൻ ഉള്ളൊരു അപ്ഡേറ്റ് എന്നുള്ള രീതിയിൽ ഇതിനും ഡിസൈൻ വൈസ് ആണെങ്കിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഇവിടെയും വരുത്തിയിട്ടുണ്ട്. പിന്നെ അറിയാമല്ലോ SCR ടെക്നോളജിയാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ആഡ്ബ്ലൂവിൻ്റെ ആവശ്യമുണ്ട്. എന്നാലും ആഡ്ബ്ലൂ ആണെങ്കിൽ പറഞ്ഞാലും ഒരു 6-7 മാസം കൂടുമ്പോഴൊക്കെ നമ്മൾ ഓടുന്നതിനനുസരിച്ചൊക്കെയുള്ള അതിൻ്റെ റീഫില്ലും വരത്തുള്ളൂ. മൈലേജിൻ്റെ കാര്യം പറയുമ്പോൾ ഈ ഒരു എഞ്ചിനകത്തുനിന്ന് നമുക്ക് ഇത്രയും പവറും ടോർക്കൊക്കെ ഉണ്ടെങ്കിൽ പോലും 21 കിലോമീറ്ററാണ് മഹീന്ദ്ര ആ ഒരു എഞ്ചിൻ്റെ മൈലേജ് പറയുന്നത്. അത് നമ്മൾ ലോഡ് ഡ്രൈവിൻ്റെ സമയത്ത് നമുക്ക് നോക്കാം. ഏതായാലും നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഇതൊന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ഒന്ന് ഓടിച്ചേച്ച് വരാം. അപ്പോൾ ഏതായാലും നമുക്ക് വണ്ടി ഒന്ന് ഓടിച്ചേച്ച് വരാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 സിലിണ്ടർ എഞ്ചിനാണെന്ന് നമ്മളിത് ഓടിച്ചാൽ ആരും പറയില്ല. ഇതുണ്ടോ, വണ്ടിയെ കയറി പോകുന്നത് കണ്ടോ, എന്നെ രസമായിട്ടാണ് ഒരു വണ്ടി കയറി പോകുന്നത്. അതാണ് ഈ വണ്ടിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം. ഇത് ശരിക്കും 900 cc എഞ്ചിനാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. 907 cc എഞ്ചിനാണ് ശരിക്കും. 100 ഏകദേശം 47 HP ആണ് ഇതിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത്. 100 Nm ടോർക്കും 1600 RPM ഇതിൻ്റെ ഒരു മാക്സിമം ടോർക്ക് അച്ചീവ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്കിപ്പം ലോ ആൻഡ് ടോർക്ക് ഇപ്പം ഒരു സഡൻ ആയിട്ടുള്ളൊരു പിക്കപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിക്കപ്പായിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു 1600 RPM എത്തുമ്പോഴേ നമുക്ക് ആ ഒരു മാക്സിമം ടോർക്കിലോട്ട് നമുക്ക് വണ്ടി നിൽക്കത്തുള്ളൂ. പക്ഷേ ഓടിക്കാനൊക്കെ ഇതുണ്ട്, നല്ല രസമാണ്. ഇത് ശരിക്കും ഇതിൻ്റെ സ്റ്റിയറിംഗ് വന്നിരിക്കുന്നത് EPAS ആണ്, ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇലക്ട്രോണിക് പവർ സ്റ്റിയറിംഗ് ആണ്, പക്ഷെങ്കിൽ ചെറിയൊരു ഒരു ഹാർഡ്നെസ് ഉണ്ട്, ചെറിയ ഹാർഡ്നെസ്. അത് മേ ബി ചിലപ്പം ഒത്തിരി നേരത്തെ എനിക്കൊരു മോഡലിൽ ആദ്യമൊക്കെ വന്നിരുന്നതിന് അത് കുറച്ചുകൂടെ സ്മൂത്ത് ആയിരുന്നു. പക്ഷെങ്കിൽ ഇത് സ്മൂത്താണ്, പക്ഷെങ്കിൽ ചെറിയൊരു ഇത് കൊടുത്തിട്ടുണ്ട്. അത് സ്പീഡ് കയറുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് ഉണ്ടാകുന്നതുകൊണ്ട്, എന്നാൽ അല്ലാതെ നമുക്കുണ്ട്. പക്ഷെ നമ്മൾ നേരെ റോഡിൽ ഓടിച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് വേറെ സീനൊന്നുമില്ല. അപ്പം നമ്മളിതിന് T4 വേരിയൻ്റ് ഒക്കെ വന്ന സമയത്ത് നമുക്കറിയാം വണ്ടി ഒത്തിരി കുറച്ചൊക്കെ അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊക്കെ അനുസരിച്ച്. എന്നിരുന്നാൽ പോലും ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വണ്ടിയുടെ ഷൂട്ടിനിടയ്ക്ക് ഇതുപോലെ നിന്ന സമയത്ത് ഒരു ചേട്ടൻ ഇതുപോലെ വന്ന് ഞാൻ വണ്ടി നിന്ന് ഷൂട്ട് ചെയ്യുന്ന വണ്ടി ഇതുപോലെ ഏതാണെന്നൊക്കെ ചോദിച്ചു. അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച സമയത്ത് പുള്ളി ഇതുപോലെ ഒരു സുപ്രോയിലാണ് വന്നത്. അപ്പോൾ ഞാനത് ചോദിച്ച സമയത്ത് പുള്ളിക്കാരൻ ഏകദേശം ഒരു 3 ലക്ഷം കിലോമീറ്ററോളം ഓടി ഒരു സുപ്രോയും കണ്ട് അവിടെ നിൽക്കുന്നത്. അപ്പം ഇതുപോലെ പുതിയൊരു വണ്ടി അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പം സുപ്രോയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് തന്നെ പവറാണ്. ഇപ്പം 47 HP പവർ നമുക്കിപ്പം അത്യാവശ്യം നല്ല ലോഡ് കയറ്റിക്കൊണ്ട് 2.5 ടണ്ണൊക്കെ കയറ്റിക്കൊണ്ടൊക്കെ പോകുന്ന ആളുകളുണ്ട്. ഒരു കൂസലില്ല, നല്ല രസമായിട്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചോളം, അങ്ങനെ ഓവർലോഡൊക്കെ ചെയ്യേണ്ടവരെ സംബന്ധിച്ചോളം വളരെ ഒരു മികച്ച വണ്ടിയാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, സുപ്രോ പറയുന്നത് അല്ല മഹീന്ദ്ര പറയുന്നത് ഈ സെഗ്മെൻറ്റിലെ തന്നെ ഏറ്റവും മികച്ച മൈലേജ് ഡീസൽ എത്തിയിരുന്നു എന്നുള്ളതാണ്. 21 കിലോമീറ്റർ മൈലേജ് നമുക്ക് സുപ്രോയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ പൊക്കോണ്ടിരിക്കുന്നത്, ഇപ്പം ഞാനൊരു 80 കിലോമീറ്ററാണ് ഇതിൻ്റെ ഒരു ടോപ്പ് സ്പീഡെന്ന് പറയുന്നത്. ആ റേഞ്ചിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. എന്നാൽ പോലും നമുക്ക് വീണ്ടും കാല് കൊടുക്കുമ്പോഴത്തേനും മുന്നോട്ട് പോകാൻ ഉണ്ടൊരു ഒരു ഇത് നമുക്ക് വണ്ടിക്കകത്തുനിന്ന് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ചില വണ്ടികൾ ഞാൻ ഓടിക്കുമ്പം ഇപ്പോൾ എക്കോ മോഡ്, പവർ മോഡൊക്കെ ഇടുമ്പോഴത്തേനെ നമുക്കുള്ളൊരു കുതിപ്പില്ലേ, ആ കുതിപ്പ് ഇതിന് ഫുള്ളായിട്ടുണ്ട്. മറ്റേ നമ്മൾ മോഡ് മാറ്റിയിട്ട് ഓടിക്കേണ്ട പോലെ ഇത് വെച്ച് നോക്കുമ്പോഴത്തേന് ആ ഒരു പവർ നമുക്കിങ്ങനെ ഫുൾ കിട്ടുന്നുണ്ട്. 1600 RPM കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫുൾ രീതിക്ക് തന്നെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്തെ കാര്യം. പിന്നെ മഹീന്ദ്രയെ സംബന്ധിച്ചുള്ള അറിയാമല്ലോ, പവറിൻ്റെ കാര്യത്തിൽ അവർ യാതൊരു വിട്ടുവീഴ്ചയും വരുത്തിയിട്ടില്ല. പിന്നെ മൈലേജ് എന്ന് പറഞ്ഞാൽ നമ്മളീ പറഞ്ഞ 21 കിലോമീറ്റർ മൈലേജ് എന്ന് പറയുന്നത് നമുക്കീ പറഞ്ഞൊരു ലോഡ് റിവ്യൂ, കൃത്യമായിട്ടുള്ളൊരു ലോഡ് റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ ഇത്ര മൈലേജ് ഉണ്ടോ ഇല്ലയോ അതിനെക്കുറിച്ചുള്ള കാര്യം. അത് ഞാൻ ലോഡ് റിവ്യൂ ചെയ്യുന്ന സമയത്ത് പറയാം. എന്തൊക്കെയാണെന്നാലും ഞാൻ എപ്പോഴും പറയുന്നതല്ലേ, നമുക്കിതൊരു ലോറിയാണല്ലേ. ലോറി ശരിക്കും ലോഡൊക്കെ വെച്ച് ആ ഒരു രീതിക്ക് ഓടിച്ച് കഴിയുമ്പോഴത്തേന് ലോറിയുടെ കറക്റ്റ് കാര്യം നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അത് ആ ഒരു സമയത്ത് എന്താണെങ്കിലും ലോഡ് റിവ്യൂവിൻ്റെ സമയത്ത് ഞാൻ പറയാം. ഒത്തിരി വണ്ടികൾ ഇപ്പോൾ പെൻഡിങ് ഉണ്ട് ലോഡ് റിവ്യൂ എന്ന് പറഞ്ഞാൽ നാം പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ യാത്രയുടെ കേസ് പറയുമ്പോഴത്തേന് ഇപ്പോൾ ഈ സീറ്റ് നമുക്ക് പറയുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് രീതിക്കാണ് നമുക്ക് നിൽക്കുന്നത്. 2 way അഡ്ജസ്റ്റബിൾ ആണെന്നേ ഉള്ളൂ ഒരു സീറ്റ്. അപ്പം ഈ ഒരു സീറ്റ് കുറച്ചുകൂടെ ഒരു അഡ്ജസ്റ്റബിൾ ആകുമായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നേനെ. അതാണ് വേറൊരു കാര്യം എനിക്ക് തോന്നിയത്. അപ്പോൾ എന്നത്തെ പോലെയും ഇന്നത്തെ വീഡിയോ നിങ്ങളാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം ഈ ഒരു വണ്ടിക്കകത്ത് 3 കളർ വരുന്നുണ്ട്. റെഡ് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രൗൺ കളറും വരുന്നുണ്ട്. ഈ വണ്ടിയുടെ വില വരുന്നത് 6.8 lakhs തൊട്ട് 6.8 ലക്ഷം തൊട്ട് 7.5 റേഞ്ച് വരെയും ഇതിൻ്റെ വണ്ടിയുടെ വില വരുന്നുണ്ട്. പിന്നെ പലതരത്തിലുള്ള കൺസ്യൂമർ സ്കീമും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. മഹീന്ദ്ര ഷോറൂമായിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത്. അപ്പം എന്നത്തെ പോലെയും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ മഹീന്ദ്ര ഷോറൂമിലേക്ക് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അവരെല്ലാ ഡീറ്റെയിൽസും എത്തിച്ചേരും. നിങ്ങൾക്ക് സംശയങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ സ്വന്തം വൈഷ്ണവ് കൊടൂർ, സൈനിങ് ഔട്ട് ഫ്രം ഓട്ടോസ് വ്ളോഗ്.